രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ബോധലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുധ പദകമലം ശ്രീ ഗുരും വൈഷ്ണവാം ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ബോധലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ക്രമത്തെ 20-ാം ശ്ലോകമാണ് പഠിക്കുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളപ്പോ 21-ാമത്തെ ശ്ലോകല്ലേ നമുക്ക് തുടങ്ങേണ്ടത്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതൃഭ്രാതൃ സുഹൃത് പുത്ര ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സേവികതം വയം ആത്മാചാരയാഗ്രസ്തഃ പരഗേഹമുപാസസേ. ഹരേ കൃഷ്ണ. പിതാവ്, ഭ്രാതാവ്, സുഹൃത്തുക്കൾ, പുത്രാഹ പുത്രന്മാർ, ഹതാഹ എല്ലാവരും ഹനിക്കപ്പെട്ടു. അങ്ങയുടെ വിഗതം ചെലവാക്കി, വയം ആയുഷ്കാലം, ആത്മാ ശരീരം, ജരയ ദുർബലതയാൽ, ഗ്രസ്തഹ കീഴ്പ്പെടുത്തപ്പെട്ട, പരഗേഹം അന്യന്റെ ഭവനം, ഉപാസസെ അങ്ങ് ജീവിക്കുന്നു. വർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അങ്ങയുടെ പിതാവും ഭ്രാതാവും സുഹൃത്തുക്കളും പുത്രന്മാരും ഒക്കെ മരണമടഞ്ഞ് ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞു. അങ്ങയും ജീവിതത്തിന്റെ ഏറിയ ഭാഗവും ചിലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ശരീരം ഇപ്പോൾ ദുർബലമായി തീർന്നിരിക്കുന്നു. മാത്രവുമല്ല, അങ്ങ് വസിക്കുന്നതും മറ്റൊരാളുടെ കൊട്ടാരത്തിലാകുന്നു. പിന്നെ വിതുരര് പറയാൻ തുടങ്ങുകയാണ് ധൃതരാഷ്ട്രരോട്. പറഞ്ഞു ഇനി ഇതൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളത് അതിലൊരു ഇൻട്രൊഡക്ഷൻ മാതിരി കൊണ്ടുവരികയാണ്. എന്താ പറയുന്നത്? അവരച്ഛൻ മരിച്ചു, ബ്രദർ ഉണ്ടായിരുന്നു, മരിച്ചു അല്ലെ? പണ്ട് ഓൾറെഡി മരിച്ചു കഴിഞ്ഞതാണ്. പിന്നെ ആരാണ്? സുഹൃത്തുക്കൾ എല്ലാവരും മരിച്ചു, പുത്രന്മാരെല്ലാവരും കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി എന്താണ്? ഇനി അങ്ങയുടെ ജീവിതത്തിൽ അധിക കാലമൊന്നും ബാക്കിയില്ല എന്ന് പറയുകയാണ്. ഏറിയ ഭാഗവും ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയോ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്? ദുർബലമായി കഴിഞ്ഞു അല്ലെ? വയസ്സായി. ഇനി മാത്രവുമല്ല, അങ്ങ് വസിക്കുന്നതും ഇനി ഇതെല്ലാം പോട്ടെ, സ്വന്തം ഗൃഹത്തിലാണോ വസിക്കുന്നത്? അല്ല, വേറൊരാളുടെ കൊട്ടാരത്തിലാണ് വസിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് പറയുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്? അനിയന്റെ മകനാണ് അല്ലെ യുധിഷ്ഠിരൻ. എന്നാലും വിതുരൻ എന്താണ് പറയുന്നത്? മറ്റൊരാളുടെ കൊട്ടാരത്തില്
അപ്പൊ നമ്മൾക്ക് നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ശരിക്കും ഭഗവാനും മാത്രമായിട്ടാണ് അല്ലെ. ബാക്കി എല്ലാവരും അന്യന്മാരാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ്. അല്ല അങ്ങനെ ഒരു തരത്തിൽ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ തരത്തിലാണെന്നുണ്ടെങ്കിലും എപ്പോഴോ ധൃതരാഷ്ട്രം വന്നു കഴിഞ്ഞിട്ട് ഇവരെ തന്റെ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു അല്ലെ. മാമക, പാണ്ഡവ, ശൈവ ഒരിക്കലും സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായിട്ട് അവരെ കണക്കാക്കിയിരുന്നില്ല. തന്റെ മക്കളുടെ ശത്രുക്കളായിട്ട്. അതായത് ദുര്യോധനനെ രാജാവാക്കാനുള്ള സാധിക്കാത്തതിന്റെ കാരണം എന്താണ്? ഈ പാണ്ഡവന്മാരാണ് അല്ലെ. അപ്പൊ എതിരികളായിട്ടാണ് എപ്പോഴും പാണ്ഡവന്മാരെ ആര് കണ്ടിരുന്നത്? ധൃതരാഷ്ട്രം കൊണ്ടിരുന്നത്. അപ്പൊ ആ രീതിയിലും വേറൊരാളുടെ കൊട്ടാരത്തിലാണ് ധൃതരാഷ്ട്രം ഇരിക്കുന്നത് അല്ലെ. ഏത് തരത്തിൽ നോക്കി, ന്യായത്തിന്റെ തരത്തിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അതിനു മുമ്പുള്ള ധൃതരാഷ്ട്രരെ സ്വഭാവ പെരുമാറ്റത്തിന്റെ ലെവലിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും യുധിഷ്ഠിരൻ ആരാണ്? അന്യനാണ് അല്ലെ. അപ്പൊ മറ്റൊരാളുടെ കൊട്ടാരത്തിലാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ക്രൂരമായ കാലത്തിന്റെ പ്രഭാവത്താലുള്ള അദ്ദേഹത്തിന്റെ അഭദ്രമായ അവസ്ഥയെക്കുറിച്ച് രാജാവ് ഓർമ്മിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പൂർവാനുഭവത്താൽ സ്വജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് കാണുവാൻ അദ്ദേഹം കൂടുതൽ ബുദ്ധിശാലിയായിരിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് വിചിത്രവീര്യൻ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശിശുക്കളായിരിക്കെ വളരെ പണ്ട് തന്നെ ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. അറിയാലോ അല്ലെ, ശന്തനു മഹാരാജാവിന്റെ പുത്രനാണ്. സത്യവതിയിലുണ്ടായ മക്കളായിരുന്നു ആര്? ചിത്രാംഗതനും വിചിത്രവീര്യനും. ചിത്രാംഗതൻ നേരത്തെ തന്നെ യുദ്ധത്തിൽ മരിക്കും. വിചിത്രവീര്യനും വളരെ ചെറുപ്പത്തിൽ തന്നെ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം മക്കളില്ല എന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അതേ അമ്മ അല്ലെ, അംബികയും അംബാലികയും അവര് ആരായിട്ടാണ്? വ്യാസദേവരിൽ നിന്നാണ് പുത്രന്മാരുണ്ടാവുന്നത് അവർക്ക്. അപ്പൊ അതില് മൂത്ത ആളാണ് ആര്? ധൃതരാഷ്ട്രര്. പിന്നെ അംബികയുടെ എന്താണ് സുഹൃത്ത്, അതായത് സഖി, അതായത് ദാസിയിലുണ്ടാവുന്ന മകനാണ് വിതുരർ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ 3 പേരാണ് ഇവരുള്ളത്, മക്കളായിട്ടുള്ളത് അല്ലെ. അതിൽ വന്നു കഴിഞ്ഞിട്ട് ഓൾറെഡി പാണ്ഡു മരിച്ചു കഴിഞ്ഞു. വിതുരരാണ് ഇപ്പൊ എന്താണ് ജ്യേഷ്ഠനെ ഉപദേശിക്കാനായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ എല്ലാവരും മരിച്ചു കഴിഞ്ഞു. അപ്പൊ വിചിത്രവീരന്റെ നോക്കി കഴിഞ്ഞാലും ചെറുപ്പത്തിലാണ് മരിച്ചിരിക്കുന്നത്. ചിത്രാംഗതൻ അതിന് മുമ്പേ തന്നെ മരിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പൊ എല്ലാവരും ശിശുക്കളായിരിക്കെ തന്നെ എന്താണ് ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞു. ഇനി ഭീഷ്മദേവന്റെ സംരക്ഷണത്തിലും കാരുണ്യത്തിലുമാണ് അവർ നല്ല രീതിയിൽ വളർന്നു വന്നത് അല്ലെ. അതായത് ഇനി പാണ്ഡു മരിച്ചു, അതുപോലെ പാണ്ഡുവിന്റെ മക്കളാണെന്നുണ്ടെങ്കിലും ആരാണ്? ഇവരുടെ സംരക്ഷണയിലാണ് വളർന്നത് അല്ലെ. ഇനി ധൃതരാഷ്ട്രനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അച്ഛനില്ലാത്തത് കൊണ്ട് ആരുടെ സംരക്ഷണയിലാണ് വളർന്നത്? ഭീഷ്മദേവന്റെ സംരക്ഷണത്തിലാണ്. വിഷ്ണുദേവന്റെ സംരക്ഷണത്തിലും കാരുണ്യത്താലുമാണ് അവർ നല്ല രീതിയിൽ വളർന്നു വന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭ്രാതാവായ പാണ്ഡവൻ മൃത്യുവിന് ഇരയായി. അനന്തരം കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ 100 പുത്രന്മാരും അദ്ദേഹത്തിന്റെ പൗത്രരും ഭീഷ്മദേവൻ, ദ്രോണാചാര്യർ, കർണൻ തുടങ്ങിയ അഭ്യുദയകാംക്ഷികളും മറ്റനേകം രാജാക്കന്മാരും മിത്രങ്ങളുമെല്ലാം മരണം വരിച്ചു. അങ്ങനെ സ്വജനങ്ങളും സമ്പത്തുമെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല അദ്ദേഹം വിവിധ തരം വിഷമസ്ഥിതികളിൽ അകപ്പെടുത്തിയ സ്വന്തം സഹോദരപുത്രന്റെ കാരുണ്യത്തിൽ ഇപ്പോൾ അദ്ദേഹം ജീവിക്കുന്നു. അതാണ് പ്രധാനം. സഹോദരപുത്രന്റെ കാരുണ്യത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നല്ല അല്ലെ. എല്ലാവരും സ്വന്തം മക്കളെ പോലെ കാണാം, അതുപോലെ അവർ സ്വന്തം അച്ഛനെ പോലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ ഇവരെന്താണ് ചെയ്തിട്ടുള്ളത്? എത്രയോ സന്ദർഭങ്ങളിൽ അവരെ കൊല ചെയ്യണം എന്നുള്ളതിന്റെ പിന്നിലായിരുന്നു അവരെല്ലാവരും ഉണ്ടായിരുന്നത് അല്ലെ. അങ്ങനെയുള്ള സഹോദരപുത്രന്റെ കാരുണ്യത്തിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഈ എല്ലാ അനുഭവങ്ങൾക്ക് ശേഷവും തന്റെ ജീവിതം ഇനിയും കൂടുതൽ ദീർഘിപ്പിക്കാം എന്നാണ് അദ്ദേഹം ചിന്തിച്ചിരുന്നത്. അപ്പൊ എങ്ങനെ ഇനി കുറച്ചു കാലം കൂടി ജീവിക്കാം, ഇനി കുറച്ചും കൂടി കാലം കൂടി നന്നായിട്ട് ജീവിക്കാം എന്നുള്ളതാണ് ആരുടെ ഉള്ളിലുള്ളത്? ധൃതരാഷ്ട്രരുടെ ഉള്ളിലുള്ളത്. ഇത്രയും അനുഭവങ്ങൾ വന്നു കഴിഞ്ഞിട്ട് പഠിച്ചിട്ടില്ല എന്ന് പറയില്ലേ. ഓരോരുത്തരും അവരവരുടെ പ്രവൃത്തിയാലും ഭഗവാന്റെ കൃപയാലും സ്വയം സംരക്ഷിക്കേണ്ടതാണെന്ന വസ്തുത ധൃതരാഷ്ട്രർക്ക് ചൂണ്ടിക്കാണിക്കാൻ വിതുരർ അറിയിച്ചു. അതാണ് നമ്മളുടെ എന്ത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജന്മം എന്ന് പറയുന്നത് ഒരു ഒറ്റയാൻ ജന്മമാണ്. കൂടുതലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനോ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധം നമ്മൾക്ക് ഇതിന് പൂർവ്വജന്മത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയില്ലേ, അവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം എന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങണം എന്നുണ്ടായിരിക്കാം. അത്തരം ബന്ധങ്ങളാണ് ഓരോ ജന്മത്തിലും നമ്മൾക്ക് ലഭിക്കുന്നത്. അതൊന്നും നമ്മളുടെ സ്വന്തമല്ല, അവരാരും നമ്മുടെ സ്വന്തമല്ല. നമ്മുടെ സ്വന്തമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ എന്താ വേണ്ടത്? സ്വയം സംരക്ഷിക്കാൻ നമ്മൾ പഠിക്കണം, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ധൃതരാഷ്ട്രർക്ക് ചൂണ്ടിക്കാണിക്കാൻ വിതുരർ ആഗ്രഹിച്ചു. ഒരാൾ സ്വന്തം കടമ വിശ്വസ്തയോടെ നിർവഹിക്കേണ്ടതും ഫലത്തിനായി പരമ അധികാരിയെ ആശ്രയിക്കേണ്ടതുമാകുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആരാണ് നമ്മൾക്ക് തരുന്നത്? ആരാണ് തരുന്നത്?
ഭഗവാന് ഭഗവാനാണ് യഥാർത്ഥത്തിൽ തരുന്നത്. നമ്മളാണ് വിചാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഫലം തരുന്നത് നമ്മളുടെ മുതലാളിയാണ്, അല്ലെങ്കിൽ അതാണ് ഏത് കമ്പനിയുടെ ഉടമസ്ഥനാണ് നമ്മൾക്ക് തരുന്നത്, അവരാണ് നമുക്ക് ശമ്പളം തരുന്നത്. ആ ശമ്പളം അത് എവിടെന്നാ വരുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് ധനം വരുന്നത്, അല്ലെ? അൾട്ടിമേറ്റ്ലി നോക്കി കഴിഞ്ഞാൽ ഏറ്റവും മേലെ ഇത് തരുന്നത് ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആശ്രയിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ്. പരമപുരുഷ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടാത്ത ഒരാളെ ഒരു മിത്രത്തിനും ഒരു സന്താനങ്ങൾക്കും ഒരു പിതാവിനും ഒരു ഭ്രാതാവിനും ഒരു രാജ്യത്തിനും ആർക്കും തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. ഇപ്പൊ നമ്മൾ അത്രയും പൈസ നമ്മൾക്ക് ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും, ഒരു രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല്, മരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മരുന്ന് നമ്മൾക്ക് അത്രയും നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമ്മൾക്ക് പോവാം, അവിടെ നല്ല ഏറ്റവും വിദഗ്ധ ചികിത്സ എടുക്കാം. എന്നാലും ഒരു മരണത്തിന് ഇപ്പോ ക്യാൻസർ ഒക്കെ വന്ന് കഴിഞ്ഞ ആൾക്കാരാണെന്ന് വെച്ചോളൂ, അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എങ്ങനെയാണ്? എന്ത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ദേഹം അത് ആക്സെപ്റ്റ് ചെയ്യില്ല. ഒരാളുടെ മരണത്തിന് മുമ്പ് നമ്മൾക്ക് എന്ത് രോഗം ഉണ്ടാണെന്നുണ്ടെങ്കിൽ വിചാരിച്ചോളൂ, ആ സമയമായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും അതിനെ റിജക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരം എത്തും. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഒരു ഡോക്ടർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ബോഡി അതിനെ റിജക്ട് ചെയ്യുന്നത്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ എന്തായാലും ഒരു മരുന്ന് ഫലിക്കുന്നതായാലും ഫലിക്കാത്തതായാലും നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഭഗവാൻ തരുന്നതിനനുസരിച്ചുള്ള ഒരു ഇതാണ് നമ്മൾക്ക് ലഭിക്കുള്ളൂ. ഓക്കെ, നമ്മൾക്ക് അതിന് യോഗ്യതയുണ്ട്, നമ്മൾക്ക് വീണ്ടും സർവൈവ് ആവണം, നമ്മൾ വീണ്ടും ജീവിക്കണം എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും. അതെല്ലാം മരിക്കേണ്ട സമയമായി എന്നുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും നമ്മൾ മരിച്ചേ ആവണം, ആർക്കും രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ആകയാൽ ഒരുവൻ പരമപുരുഷ ഭഗവാന്റെ സംരക്ഷണം തേടണം. ആ സംരക്ഷണം തേടാനായി ഉദ്ദേശിച്ചുള്ളതാണ് മാനവ ജീവിതം. ധൃതരാഷ്ട്രരുടെ അഭദ്രമായ അവസ്ഥകളെ കുറിച്ച് തുടർന്നു വരുന്ന വാക്കുകളിൽ കൂടി അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകപ്പെടുന്നു. അപ്പോ വിതുരര് എന്താ പറയുന്നത്? ധൃതരാഷ്ട്രരോട് പറയുന്നത്, ഇനി എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം, നമ്മൾക്കും ഭഗവാനുമായിട്ടാണ് ഒരു ബന്ധം ഉള്ളത്, ആ ബന്ധം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ആര്? വിതുരര്. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധപുരൈവ വധിരോ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരൈവ വധിരോ സാമ്പ്രതം ശീർണാദന്തോ മന്ദാഗ്നിഃ തരാഗാകഭമുദ്വഹൻ. ഹരേ കൃഷ്ണ. അന്ധഃ അന്ധൻ, പുര ആദ്യം മുതൽ, ഏവ നിശ്ചയമായും, വധിരഹ കേൾവിക്കുറവ്, മന്ദപ്രജ്ഞാഹ ഓർമ്മ ക്ഷയിക്കുക, ച സാമ്പ്രതം സമീപകാലത്ത്, വിശീർണ ഇളക്കം സംഭവിക്കുക, ദന്തക പല്ലുകൾ, മന്ദ അഗ്നിഹി കരളിന്റെ പ്രവർത്തനം മന്ദീഭവിച്ചു, സരാഗഹ ശബ്ദത്തോടൊപ്പം, കഫം കൂടുതൽ കഫം ചുമയ്ക്കുക, ഉദ്വഹൻ പുറത്തേക്ക് വരിക. വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ജയ്. ജന്മന അന്ധനായ അങ്ങയുടെ ശ്രവണശക്തി അടുത്ത കാലത്തായി കുറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഓർമ്മയ്ക്ക് ക്ഷയവും ബുദ്ധിക്ക് മന്ദതയും ദന്തങ്ങൾക്ക് ഇളക്കവും കരളിന് തകരാറും സംഭവിച്ചിരിക്കുന്നു. കഫം പുറത്തേക്ക് വരുന്ന വിധം അങ്ങ് ചുമയ്ക്കുകയും ചെയ്യുന്നു. ഒരാൾ വയസ്സായി കഴിഞ്ഞാലത്തെ അവസ്ഥയാണല്ലേ നമ്മൾക്ക് പൂർണ്ണമായിട്ടും കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓർമ്മ കുറവുണ്ടാവും. ചില ആൾക്കാർ എന്താ പറയുക, ചിന്നെന്ന് പറയും അല്ലെ? സാധാരണ മനസ്സിലാവുന്നുണ്ടോ? ആ വാക്ക് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അതായത് ആ മരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഓർമ്മയില്ലാണ്ട് പഴയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു പോണ മാതിരിയായിരിക്കും. ചിലപ്പോൾ അവർ ചെറുപ്പകാലത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവർ വിളിച്ചു പറയാൻ തുടങ്ങും. നമ്മളുടെ സമീപകാലത്ത് അപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ആൾക്കാരെ ശരിക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. അവർക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല, കണക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചിലപ്പോ അവര് 20 വയസ്സ് ഉള്ളപ്പോ എന്തൊക്കെ ചെയ്തിരുന്നു ആ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയായിരിക്കും. അന്ന് അവര് ഫ്രണ്ട്സ് ആരായിരുന്നു എന്നുള്ളത് നല്ല ഓർമ്മയായിരിക്കും. അപ്പൊ അവര് ആ കാലത്തിൽ ഇരുന്നുകൊണ്ടുള്ള മാതിരിയാണ് സംസാരിക്കുക. അപ്പൊ അതാണ് ഒരു പരസ്പര ബന്ധത്തിലാണ് സംസാരിക്കുക എന്ന് പറയില്ലേ, അതാണ് ഈ ഓർമ്മയ്ക്ക് ക്ഷയം സംഭവിക്കുമ്പോഴുള്ള ദോഷം എന്ന് പറയുന്നത്. ഇനി ബുദ്ധിക്ക് മന്ദത, അതാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ ഒരു കാര്യം എവിടെയാണ് വെച്ചതെന്ന് കൂടി നമ്മൾക്ക് ഓർക്കാൻ പറ്റില്ല. ചിലപ്പോ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും മറന്നു പോയിട്ടുണ്ടാവും. ഇനി ദന്തങ്ങൾക്ക് ഇളക്കവും, അത് നമ്മൾക്ക് ഇപ്പോ അത്രയും പ്രായമൊന്നും ആവണ്ട അല്ലെ? ഇപ്പൊ തന്നെ എത്ര പേര് റൂട്ട് കനാല്, ഇപ്പൊ അത് സ്ഥിരാണ്. ദന്തങ്ങളുടെ പ്രോബ്ലം എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ് അല്ലെ? ഇനി കരളിന് തകരാറും സംഭവിച്ചിരിക്കുന്നു. കഫം പുറത്തേക്ക് വരുന്ന വിധം അങ്ങ് ചുമയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ കരളിന് തകരാറ് വന്ന എന്താ കുഴപ്പം? ഹരേ കൃഷ്ണ. കരൾ എന്താ ചെയ്യുക നമ്മുടെ ദേഹത്തില്?
നമ്മുടെ ആഹാരത്തിലെല്ലാം കരള് ശുദ്ധീകരണം ശുദ്ധീകരണം രക്തസംഭരണം ശുദ്ധീകരണം അതെ, എല്ലാ ശുദ്ധീകരണം കരളിൽ നിന്നാണ് അല്ലെ. അതാണ് നമ്മുടെ ഡൈജഷൻ ആയിട്ടും ശരി. ഒരുപാട് ഗ്രന്ഥികളുണ്ട് നമ്മുടെ തൈറോയ്ഡ്, അങ്ങനത്തെ കുറെ ഗ്രന്ഥികളൊക്കെ ഉണ്ട്. ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, അൾട്ടിമേറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത് ലിവറിൽ നിന്ന് വരുന്ന ഈ ഇതാണ് എൻസൈംസ് എന്ന് പറയും അതിന്. അതാണ്. അപ്പൊ ഈ കരളിന് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും തകരാറാണ്. അത് എല്ലാത്തിനെയും, ശരീരത്തിലെ എല്ലാ ഇന്റേണൽ ഓർഗൻസിനെയും ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എസ്പെഷ്യലി കിഡ്നി, നമ്മളുടെ കിഡ്നിയെ പെട്ടെന്ന് ബാധിക്കും ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ, കഫം പുറത്തേക്ക് വരുന്ന വിധം. അപ്പൊ അതാണ് ആ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ നമ്മൾക്കറിയാം നിറയെ പേർക്ക് വന്നിട്ട് യൂറിൻ പ്രോബ്ലംസ് ഉണ്ടാവും, ശരിക്കും ട്യൂബ് ഇടുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ. അതാണ് കരളിന് തകരാറ് സംഭവിച്ചിരിക്കുന്നു. പിന്നെയോ കഫം പുറത്തേക്ക് വരുന്ന വിധം അങ്ങ് ചുമയ്ക്കുകയും ചെയ്യുന്നു. ഇപ്പൊ എങ്ങനെയാണ് ചുമ പ്രായത്തിൽ കഴിയുമ്പോൾ? നമ്മൾക്ക് എപ്പോഴും ചുമയാണ് അല്ലെ, കഫക്കെട്ട് കൂടും. അല്ല, ഒരാളുടെ അവസാനം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് നമ്മൾ കാണുക? വലിക്കുക എന്ന് പറയും, ശ്വാസം ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് അല്ലെ. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി ഇല്ലാണ്ടാവുകയാണ്, ഫുൾ കഫം നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ കൂടി നമുക്ക് ശ്വാസം പൂർണ്ണമായിട്ട് ഉള്ളിലേക്ക് പോയിട്ട് പുറത്തേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അതുകൊണ്ടാണ് ചുമ വരുന്നത്. അതാണ് ലാസ്റ്റ് സ്റ്റേജ്. നിറയെ ആൾക്കാരെ, വയസ്സായ ആൾക്കാരെ ന്യൂമോണിയ ബാധിച്ചിട്ട് നമുക്ക് പറയണ കേൾക്കാം. ഇപ്പൊക്കെ പല പേരുകളായി എന്ന് മാത്രം. പണ്ട് നമുക്ക് കഫക്കെട്ട് എന്നുള്ള ഒരു ലെവൽ നമ്മൾ അറിയുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് അറിപ്പുള്ളത്, ധൃതരാഷ്ട്രരുള്ളത്. അപ്പൊ വിതുരർ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് അങ്ങയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. ധൃതരാഷ്ട്രയിൽ ഇതിനോടകം ഉടലെടുത്തു കഴിഞ്ഞ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി മരണം അതിശീഘ്രം സമീപിക്കുന്നു എന്നതിന്റെ മുന്നറിയിപ്പായി അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതായത് ഇത് ശരിക്കും സ്വയം മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ ധൃതരാഷ്ട്രം അത് മനസ്സിലാക്കിയിട്ടില്ല. ധൃതരാഷ്ട്രം എന്താ വിചാരിക്കുന്നത്? കുറെ കാലം കൂടി സുഖിച്ച് ഇവിടെ കൊട്ടാരത്തിൽ ജീവിക്കണം എന്ന് വിചാരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്, മരിക്കുന്നതിന് മുമ്പ് എന്താ ചെയ്യണം എന്ന് വിതുരർ ആഗ്രഹിക്കുന്നത്? ധൃതരാഷ്ട്രം ചെയ്യണമെന്ന് ഭഗവാനിൽ മുഴുകിയിരിക്കണം, ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള പ്രയത്നങ്ങൾ ചെയ്യണം. ഇതുവരെയ്ക്കും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾക്ക് ഈ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും മോശമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താനും ധൃതരാഷ്ട്രം ആലോചിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ആ സുഖം മാത്രമാണ് ധൃതരാഷ്ട്രം ആലോചിക്കുന്നത് അല്ലെ. അപ്പൊ അത് വിതുരർ ചൂണ്ടിക്കാണിക്കുകയാണ്. മാത്രമല്ല, ഹരേ കൃഷ്ണ, എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. മാത്രമല്ല, അങ്ങനെയായിരുന്നിട്ടും അദ്ദേഹം തന്റെ ഭാവിയെ കുറിച്ച് മൂഢമായി അശ്രദ്ധനായിരുന്നു. അതാണ്, മരണം അടുത്തെത്തിയിട്ട് പോലും ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാമോ എന്തെന്ന്? അടുത്തന്നെ ആദ്യം നമ്മൾക്ക് എവിടെന്നാ തുടങ്ങുക? എപ്പോഴാണ് നമുക്ക് വയസ്സായി എന്ന് തോന്നാൻ തുടങ്ങുക? എപ്പോഴാണ്? എല്ലാവർക്കും ഹരേ കൃഷ്ണ, ആദ്യത്തെ ലക്ഷണം എന്താ? ശരീരമൊക്കെ ചുക്കി ചുളിയും. മുമ്പേ നമ്മൾക്കറിയും എന്താണ് അറിയാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, നട്ടെല്ല് വേദന, മുട്ടുവേദന, ഈ വേദനകളൊക്കെ തുടങ്ങാൻ തുടങ്ങും ഒരു 40-45 വയസ്സൊക്കെ കഴിയുമ്പോൾ. അപ്പോഴേ നമ്മൾക്ക് ഒരു മുന്നറിയിപ്പാണ് ഏതെന്ന്, ശരീരത്തിന്റെ ലെവല് മാറാൻ തുടങ്ങിയിരിക്കുന്നു, നമ്മുടെ എല്ലുകളുടെ ഒക്കെ ഫലം കുറയാൻ തുടങ്ങിയിരിക്കുന്നു, എന്താണ് അതിനിടയിലുള്ള സ്പേസ് കൂടാൻ തുടങ്ങിയിരിക്കുന്നു, അതായത് അതിനുള്ള മജ്ജ എന്നൊക്കെ പറയുന്നതൊക്കെ കുറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് മുട്ടുവേദനയും എന്താണ് ബാക്ക് പെയിൻ എന്നൊക്കെ പറയില്ലേ, അപ്പൊ നട്ടൽ വേദനയും ഒക്കെ നമ്മൾക്ക് വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാം നമ്മൾ കുറേശ്ശെ വയസ്സാവാൻ തുടങ്ങി എന്നുള്ളത്. ഇപ്പൊ എന്ന് പറയുമ്പോൾ, മുമ്പെന്ന് പറയുമ്പോൾ ഒരു 50 വയസ്സ് 55 വയസ്സൊക്കെ ആകുമ്പോഴാണ് തുടങ്ങുക. ഇപ്പൊ എപ്പോഴാണ് തുടങ്ങുന്നത്? ഇപ്പൊ 40 കഴിയുമ്പോഴേ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ. ആ അവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പൊ ധൃതരാഷ്ട്ര അവസ്ഥ എന്ന് പറയുന്നത്, ഹരേ കൃഷ്ണ, ഒരു ധൃതരാഷ്ട്രയുടെ അവസ്ഥ എന്ന് പറയുന്നത് അതുമല്ല. എന്തെങ്കിലും പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, മാതാജി ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞു എല്ലാവർക്കും മുട്ടുവേദനയും. അതാണ്. അപ്പൊ ഭഗവാനെ കൂടുതൽ കൂടുതൽ വിളിക്കൂ എന്ന് പറയുകയാണ് ഭഗവാൻ. മനസ്സിലാവുണ്ടോ? അതാ പറയുന്നത്. ഇനി നമ്മള് അശ്രദ്ധരായിട്ട് ഇരിക്കരുത് എന്ന് നമ്മൾക്ക് ഒരു വാണിംഗ് തരാണ്. ഇനിയെങ്കിലും, ഇതുവരെയ്ക്കും നിങ്ങൾ എന്നെ മറന്നു ഇരിക്കുകയായിരുന്നു, ഇനിയെങ്കിലും എന്നെ ഓർക്കുമെന്ന് ഭഗവാൻ പറയുകയാണ് അതിൽ കൂടി. അപ്പൊ ധൃതരാഷ്ട്രരുടെ ശരീരത്തിൽ വിതുരർ ചൂണ്ടിക്കാണിച്ച അപക്ഷയത്തിന്റെ ലക്ഷണങ്ങളാണ്, അഥവാ മൃത്യുവിന്റെ അവസാന പ്രഹരത്തിന് മുമ്പ് ഭൗതിക ജീവിതം ക്രമേണ ക്ഷയിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ശരീരം ജനിക്കുന്നു, വളർച്ച പ്രാപിക്കുന്നു, നിലനിൽക്കുന്നു, മറ്റു ശരീരങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടുന്നു, ക്രമേണ ക്ഷയിക്കുന്നു. ഇതാണ് നമ്മൾ ഒരാൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ് പറയുന്നത്. നമ്മുടെ എന്തൊക്കെ മാറ്റങ്ങളാണ്? ആദ്യം ജനിക്കുന്നു അല്ലെ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചു. പിന്നെയോ കുറച്ചുനാൾ നമ്മൾ വളരും. അത് കഴിഞ്ഞാലോ
വളർച്ച ഒരു 20 വയസ്സ് 21 വയസ്സ് കഴിയുമ്പോൾ എന്താണ് ആ വളർച്ച നിൽക്കും അല്ലെ? മണ്ണല്ല, നമ്മുടെ ഹൈറ്റ് ഒന്നും നമുക്ക് ഒരിക്കില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഉണ്ടാവുന്നത്? അതായത് ഉള്ളിലത്തെ എല്ലാ അവയവങ്ങളും പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും ആ സമയമാകുമ്പോഴേക്കും. അത് കഴിഞ്ഞാൽ എന്താണ് അതേ രീതിയിൽ നമ്മൾ കുറച്ചു കാലം നിലനിൽക്കും. ആ സമയത്താണ് നമ്മൾ വിവാഹം കഴിച്ച് പിന്നെ പ്രത്യുൽപാദനം നടത്തുന്നു അല്ലെ? വേറൊരു മറ്റു ശരീരങ്ങൾ ഉത്പാദിപ്പിക്കുന്നു എന്ന് പറയുന്നതാണ്. പിന്നെയോ അത് കഴിഞ്ഞാൽ പിന്നെ വയസ്സാവുന്നു. അതോടുകൂടി നമ്മുടെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കുന്നു. എന്നാൽ വിഡ്ഢികളായ മനുഷ്യർ നശ്വരമായ ശരീരത്തിന് സ്ഥായിയായ നിലനിൽപ്പ് ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഈ ശരീരത്തിന് എങ്ങനെയെങ്കിലും നമ്മൾ നിലനിർത്തണം, നമ്മൾക്ക് അമൃത് കിട്ടിയാൽ നല്ലതായിരുന്നു തോന്നുന്നുണ്ട് അല്ലെ? നശിക്കില്ലല്ലോ, അപ്പൊ അങ്ങനെ തന്നെ ഇരിക്കാലോ എന്നുള്ള മാതിരി. അപ്പൊ അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? നശ്വരമായ ശരീരത്തിന് സ്ഥായിയായ നിലനിൽപ്പ് ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല അവരുടെ ഭൂസ്വത്തുക്കൾ, മക്കൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയൊക്കെ അവർക്ക് സംരക്ഷണം നൽകുമെന്ന് കരുതുകയും ചെയ്യുന്നു. നമ്മൾ തീർച്ചയായിട്ടും വിചാരിക്കണ്ടല്ലേ? നമ്മൾ എന്താ വിചാരിക്കും? നമ്മൾക്ക് വയസ്സ് കഴിഞ്ഞ് നമ്മുടെ മക്കൾ നോക്കിക്കോളും, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, നമ്മൾക്ക് ചികിത്സ നടത്തും, നമ്മൾ അങ്ങനെ നിലനിന്ന് പോകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. മരണം ഒരിക്കലും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ മരിച്ചു കിടക്കുന്ന ഒരു അവസ്ഥ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? അധികം പേര് ആലോചിച്ചിട്ടുണ്ടാവില്ല. വളരെ റെയറായിട്ട് ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചത് മാറും, എന്ത് അസുഖം വന്നാലെന്നാണ് നമ്മളുടെ ഉള്ളിലുള്ള ധാരണ. മറ്റുള്ളവരൊക്കെ നമ്മളെ സഹായിക്കും എന്നുള്ള പോലെ. ഇത്തരത്തിലുള്ള മൂഢ ആശയങ്ങളോടെ അവർ അത്തരം താൽക്കാലികമായ പ്രവർത്തനങ്ങളിൽ ആമഗ്നരായി തീരുകയും ഈ നശ്വരമായ ശരീരം വെടിഞ്ഞ് വീണ്ടും ഒരു കാലാവധി സമുദായവും മൈത്രി ബന്ധവും സ്നേഹവും കെട്ടിപ്പടുത്ത് അവസാനം നശിക്കുന്നതിനായിട്ടുള്ള പുതിയൊരു ശരീരം സ്വീകരിക്കണമെന്ന വസ്തുത പൂർണ്ണമായി മറന്നു പോവുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ മരിക്കുന്നു, വീണ്ടും എന്താണ്? വീണ്ടും ഒരു ശരീരം കിട്ടുന്നു. അപ്പൊ വേറെ കുറെ ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുന്നു. ഏത് ജീവികളാണെന്ന് നമ്മളെന്നുണ്ടെങ്കിൽ മനുഷ്യരാണെങ്കിൽ വേറെ ആൾക്കാരല്ലേ നമ്മുടെ ലൈഫിൽ വരിക. പിന്നെ വീണ്ടും അവിടെ കുറെ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ എന്താണ് ഇന്ദ്രൻ പന്നിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താണ്? പന്നികളാണ് തന്റെ ജീവിതം എന്നാണ് വിചാരിച്ചത്. ബ്രഹ്മാവ് വന്നിട്ട് പോലും കൂട്ടാക്കുണ്ടായിരുന്നില്ല തിരിച്ചു പോവാനല്ലേ സ്വർഗ്ഗലോകത്തേക്ക്. പിന്നെ കാണിച്ചു കൊടുക്കുകയാണ് ബ്രഹ്മാവ് ഏത് അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ ഏത് അവസ്ഥയിലാണെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ആർക്ക് ഇന്ദ്രന് ബോധം വരുന്നത്. ഓ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും അതാണ് ശാശ്വതം എന്ന് നമ്മൾ വിചാരിക്കുകയാണ്, അതിൽ മുഴുകി പോവുകയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾക്ക് ശരീരം സ്വീകരിക്കണം, വീണ്ടും വീണ്ടും നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവും, അതൊക്കെ നമ്മൾ മറന്നു പോവുകയാണ്. അവർ അവരുടെ നിരന്തരമായ വ്യക്തിത്വം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മുടെ ആത്മാവ്, പരമപ്രധാനമായ കർത്തവ്യത്തെയും, എന്താണ് കർത്തവ്യം? ആ ഭഗവത്ധാമത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുക എന്നുള്ളത്. അശേഷം വിസ്മരിച്ച് മൂഢമായി സ്ഥായി അല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലരായി തീരുന്നു. വിതുരരെ പോലുള്ള സാധുക്കളും ഋഷികളും അത്തരം മൂഢരായ മനുഷ്യരെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് ജാഗരൂകരാക്കുവാൻ വേണ്ടി അവരെ സമീപിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരെ തന്നിട്ടുള്ളത്? ഗുരുക്കളെ തന്നിട്ടുള്ളത്, നമ്മൾക്ക് ഗുരുക്കന്മാരെ തന്നിട്ടുള്ളത്, ഗുരു തുല്യരായിട്ടുള്ള മഹർഷി വര്യന്മാരെ തന്നിട്ടുള്ളത്. അപ്പൊ അതാണ്. അപ്പൊ വിതുരർക്ക് എന്താണ്? വിതുരര് ഒരു ശുദ്ധ ഭക്തനാണ് അല്ലെ? ആരുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇത് കിട്ടിയത്, ദീക്ഷ കിട്ടിയത്? മൈത്രേയ മുനിയുടെ കയ്യിൽ നിന്നാണ് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം. അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ എന്തായാലും ശുദ്ധഭക്തനാണ് വിതുരര്. അപ്പൊ വിതുരരെ കാര്യം നോക്കിയിട്ട് പോയാ പോരെ? പക്ഷെ വിതുരർ എന്താ ചെയ്യുന്നത്? ചേട്ടനെയും ആ അവസ്ഥയിലേക്ക് എത്തിക്കണം. ചേട്ടന്റെ അവസ്ഥ ഭയങ്കര പരിതാപകരാണെന്ന് വിതുരർക്ക് അറിയാം, കാരണം അത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഭക്തിയുത സേവനം ചെയ്യിപ്പിച്ച് ഭഗവാന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഒരു ശുദ്ധ ഭക്തൻ എപ്പോഴും നമ്മളുടെ കാര്യം എന്നുള്ള ചിന്തയെ അവർക്ക് ഉണ്ടാവില്ല. നമ്മുടെ ചുറ്റുമുള്ള കഷ്ടപ്പെടുന്ന ബദ്ധാത്മക്കളായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതിനുള്ള ശ്രമമായിരിക്കും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് പ്രഭുപാദ നമ്മൾക്ക് ഉത്തമ ഉദാഹരണമാണ് അല്ലെ? അദ്ദേഹത്തിന്റെ ഭാവാർത്ഥാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എത്ര പേർക്കാണ് അവർ ദീക്ഷ കൊടുത്തത്? ഇപ്പൊ നമ്മൾക്ക് ഒരു ഗുരുവിന്റെ ആശ്രയം നമ്മൾ എടുത്തു കഴിയുമ്പോൾ, ഒരു ദീക്ഷ എടുത്തു കഴിയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ മുഴുവൻ, അവര് മുൻജന്മങ്ങൾ ചെയ്ത പാപങ്ങൾ മുഴുവൻ ആ ഗുരു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കഷ്ടം മുഴുവൻ അവർ അനുഭവിക്കണം. ഇപ്പൊ ജയപതാക സ്വാമി അറിയുന്ന ആൾക്കാർക്ക് അറിയാം, അവർ എത്ര അസുഖങ്ങളാണ്. പക്ഷെ അവരെ എന്നിട്ട് നിർത്തുന്നുണ്ടോ? എല്ലാവരുടെ പാപങ്ങളും അവർ സ്വയം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ സ്വയം സ്ട്രഗിൾ ചെയ്യാണ് മറ്റുള്ളവരെ എവിടേക്ക് കൊണ്ടുപോകാനായിട്ട്? ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ട്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അതായത് അപ്പൊ ഇങ്ങനത്തെ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ ഒരു പുസ്തകമായാലും ശരി, ഗുരു രൂപത്തിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ അത് അവരുടെ അത്രയും വലിയ കാരുണ്യമാണ്, ഭഗവാന്റെ അത്രയും കാരുണ്യമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ ഓരോരുത്തരും ഭാഗവതം പഠിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്, പ്രഭുപാദരുടെ അനുഗ്രഹമാണ് എന്ന് ആലോചിക്കണം. കാരണം അവര് എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മളെ ഓരോരുത്തരെയും ഇവിടെ നിന്ന്
മോചിപ്പിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവർ അത്തരം സാധുക്കളെയും ഋഷികളെയും സമൂഹത്തിന്റെ ഇത്തിൽ കണ്ണികളായി ഗണിക്കുകയും, ഇത്തിൽ കണ്ണി എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരുടെ ആഹാരമെല്ലാം അതായത് മരത്തുമ്പോ ഇങ്ങനെ പറ്റി പിടിച്ച് വളരുന്നതാണ് അല്ലെ. അപ്പൊ ആഹാരം മുഴുവൻ വേറെ മരങ്ങളുടെ ആഹാരമാണ് എടുക്കുക അല്ലേ. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ സാധുക്കളെ എന്താ പറയുന്നത്, അവർ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നു, വല്ലവരെ ആശ്രയിച്ച് ജീവിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും അത് അവരൊക്കെ എന്താണ്, മൂഢന്മാരാണ് എന്നാണ് പറയുന്നത്. അവരിൽ ഭൂരിപക്ഷം പേരും അത്തരം സാധുക്കളുടെയും ഋഷികളുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കുവാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. അതേസമയം അവർ അവരുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ സഹായിക്കുന്ന സാധുവേഷധാരികളെയും ദിവ്യന്മാർ എന്ന് പറയപ്പെടുന്നവരെയും വരവേൽക്കുന്നു. എന്നാൽ ആരെങ്കിലും വന്നിട്ട് പറയാണ്, ഇന്ന പൂജ ചെയ്തോളൂ, നിങ്ങൾക്ക് ഇത്ര സ്വത്ത് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടച്ച് അവർക്ക് പൈസ കൊടുത്ത് നമ്മൾ ആ പൂജ ചെയ്യിപ്പിക്കും. നമ്മൾ ആലോചിക്കും കൂടി ഇല്ല ഇത് നടക്കാത്തതാണോ നടക്കുന്നതാണോ എന്നുള്ളത്. അതൊരു വിശ്വാസമാണ്. എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം നമ്മൾ അതിൽ വീണു പോകും അല്ലേ. എന്നാൽ ഭഗവാന്റെ നാമത്തിലേക്ക് പോവാൻ ഇനി കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞാലോ അതിലും നമ്മൾക്ക് വിശ്വാസമില്ല. അതാരോ എന്തോ വെറുതെ പറയുന്നതാന്ന് പറയും. അതാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള സാധുക്കളെ നമ്മൾ വിലമതിക്കുന്നില്ല, എന്നാൽ അഭിനയിക്കുന്നവരുടെ പിന്നാലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. ധൃതരാഷ്ട്രരുടെ അന്യായാർജിതമായ മനോവികാരങ്ങളെ സംതൃപ്തമാക്കുന്ന തരത്തിലുള്ള ഒരു സാധുവല്ല വിതുരർ. ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്നും അത്തരം ഒരു കൊടും വിപത്തിൽ നിന്നും സ്വയം രക്ഷ നേടേണ്ടത് എങ്ങനെയെന്നും അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. അപ്പൊ വിതുരർ എന്താ ചെയ്യുന്നത്? തീർച്ചയായിട്ടും ഇത് വലിയൊരു അപകടമാണ് വരാൻ പോകുന്നത്. ഈ മരിച്ചു കഴിഞ്ഞാൽ ഏത് അവസ്ഥയിലാണ് പോകാന്ന് പറയാൻ പറ്റില്ല, അടുത്ത ജന്മം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അവിടെ ഇപ്പൊ തന്നെ ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് വിതുരര്. ഹരേ കൃഷ്ണ. ഇത്ര സമയായി? സമയമുണ്ട് അല്ലെ. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 23. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോമഹീയസി ജന്തോർ. ചൊല്ലിക്കോളൂ. പിണ്ഡം എന്നാൽ വായിച്ചോളൂ കേട്ടോ. ആദത്തെ ഗൃഹപാലവത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇഷ്ടം മഹീയസി ശക്തിമത്തായ ജന്തോഹോ ജീവിത ആശ, ജീവിക്കാനുള്ള ആശ എത്രത്തോളം ഭവാൻ അങ്ങ് ഭീമസേനന്റെ യുധിഷ്ഠിരന്റെ ഒരു ഭ്രാതാവ് അപവർജിതം ഉച്ഛിഷ്ടം പിണ്ഡം ആഹാര സാധനം ആദത്തെ ഭക്ഷിക്കുന്നു ഗൃഹപാലവത് വീട്ടുനായിയെ പോലെ. അപ്പൊ ഇത് വിതുരര് കുറച്ച് കടുത്ത വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത് അല്ലെ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പോ കഷ്ടം, ജീവിതം തുടരാനുള്ള ജീവസത്തയുടെ ആഗ്രഹം എത്ര പ്രബലമാണ്. വാസ്തവത്തിൽ ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണവും കഴിച്ച് അങ്ങ് ഒരു വീട്ടുനായിയെ പോലെ ജീവിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് കുറച്ചെങ്കിലും ധൃതരാഷ്ട്രരുടെ തലയില് ഒരു വിരക്തി വരുള്ളൂ. ഇവരോടുള്ള ഒരു വെറുപ്പോ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞിട്ടെങ്കിലും ധൃതരാഷ്ട്രരെ എന്തിനു പോട്ടെ, വനവാസത്തിന് പോട്ടെ എന്നുള്ളതാണ് ആര് ശ്രമിക്കുന്നത്? വിതുരര് ശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ കുറച്ച് കടുത്ത വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്താ പറയുന്നത്? ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണം. എന്താണ് ഭീമന്റെ പേര് പറയാൻ കാരണം? യുധിഷ്ഠിരനെ പറഞ്ഞിട്ടില്ല, അർജുനനെ പറഞ്ഞിട്ടില്ല, നകുലനെ പറഞ്ഞിട്ടില്ല, സഹദേവനെ പറഞ്ഞിട്ടില്ല. എന്താണ് ഭീമനെ പറയാൻ കാര്യം ഉണ്ടാവുക? ഹരേ കൃഷ്ണ. ഭീമനെ ഒരുപാട് പ്രാവശ്യം അപായപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. ഭീമനെ തന്നെയല്ല, ഏറ്റവും അവസാനം എന്താ ചെയ്തത്? യുദ്ധം കഴിഞ്ഞു, ദുര്യോധനൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോ ഭീമൻ നമസ്കരിക്കാൻ വന്നപ്പോ ധൃതരാഷ്ട്ര ആലിംഗനം, അതങ്ങനെ ഒരു എന്താ ചെയ്തത്? പക്ഷെ എന്ത് ചെയ്തു? കൃഷ്ണൻ അതിന് മുമ്പ് തന്നെ എന്ത് പറഞ്ഞു? കൃഷ്ണൻ പറഞ്ഞു ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഭീമനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ആ ഇരുമ്പിനെയാണ് കൊടുക്കും. അതിന് കെട്ടിപ്പിടിച്ച് നമസ്കരിച്ച് എനിക്കുമ്പോ കെട്ടിപ്പിടിക്കുമ്പോ ആ ഭീമ പ്രതിമ പൊടിയായി പോകും. ഒരു ഇരുമ്പ് പ്രതിമയാണെന്ന് ആലോചിച്ച് നോക്കൂ. അവ ഭീമനെയാണെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? അത്രയും ശക്തിയാണ് ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അപ്പൊ അത്രയും ഉള്ളില് എന്താണ് പുറത്ത് കാണിക്കുന്നതും ഉള്ളിലും ദ്വന്ദ്വെന്ന് പറയില്ലേ, ഉള്ളിൽ എന്താണെന്ന് അറിയില്ല, പുറത്ത് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത്രയും സ്നേഹമാണ് കാണിക്കുന്നത്. കപടര് എന്ന് പറയില്ലേ, സഹജിയ എന്നൊക്കെ പറയും അവരെ അഭിനയിക്കുന്ന ആൾക്കാര്. അപ്പം അതുകൊണ്ടാണ് വിതുരർ എടുത്തു പറയാണ് ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണം എന്നുള്ളത് കഴിച്ച് അങ്ങ് ഒരു വീട്ടുനായെ പോലെ ജീവിക്കുന്നു. കാരണം വീട്ടുനായകൾക്കാണ് ഉച്ഛിഷ്ട ഭക്ഷണം കൊടുക്കുക അല്ലെ.
നമ്മള് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നായ്ക്കാണ് കൊടുക്കുക. ആ നായ സന്തോഷത്തോടു കൂടി അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം. ഇപ്പൊ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആക്ച്വലി ഒരു വല്യച്ഛനാണെന്നൊക്കെയുള്ള ഒരു ഗമയൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞ ഒരു വീട്ടുനായയുടെ വിലയുള്ളൂ നിങ്ങൾക്ക് എന്ന് പറയുകയാണ് ആര്? വിതുരര്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. രാജാക്കന്മാരുടെയോ സമ്പന്നരുടെയോ ചെലവിൽ സുഖമായി ജീവിക്കാനായി ഒരു സാധു ഒരിക്കലും അവരുടെ മുഖസ്തുതി ചെയ്യരുത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ബ്രാഹ്മണൻ ജീവിക്കുന്നത് ആരുടെ ഇതിലാണ് ജീവിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ രാജാക്കൊട്ടാരത്തിലൊക്കെ ആയിരിക്കും ജീവിക്കുക. അപ്പൊ പക്ഷെ അതിനുവേണ്ടി അപ്പൊ നിറയെ ആൾക്കാർ എന്താണെന്നുണ്ടെങ്കിൽ കുറെ ധനം കിട്ടണം, നല്ല സുഖമായിട്ട് ജീവിക്കണം എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രാജാവിനെ അങ്ങോട്ട് സ്തുതിക്കും. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അങ്ങ് അത്രയും വലിയ മഹാനാണ്, അങ്ങ് ഇത്ര യുദ്ധങ്ങൾ ചെയ്തപ്പോ ഈ തരത്തിലാണ് അങ്ങയുടെ വീര്യം ഉണ്ടായിരുന്നത്, അങ്ങേക്ക് മേലെ ആരുമില്ല എന്നുള്ള ലെവലിലൊക്കെ അവർ സംസാരിക്കും. പക്ഷെ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ശരിക്കും ഒരു ബ്രാഹ്മണൻ എങ്ങനെയായിരിക്കണം? സത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. അപ്പൊ വിതുരര് ഇവിടെ വളരെ മുഖസ്തുതി എന്നല്ല പറയുന്നത്, അല്ലെ? എല്ലാ കാര്യവും അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഒരു നല്ല ബ്രാഹ്മണനും ഒരു മുഖസ്തുതി ബ്രാഹ്മണനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭൗതിക അസ്തിത്വത്തിലെ അനിശ്ചിതമായ ജീവിതത്തെ സംബന്ധിച്ച് അവർ ബോധവാന്മാരായി തീരുവാൻ വേണ്ടി ജീവിതത്തിന്റെ നഗ്ന സത്യത്തെക്കുറിച്ച് ഒരു സാധു കുടുംബസ്ഥരോട് സംസാരിക്കേണ്ടതാണ്. അപ്പൊ എന്താണ് അവർ ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, എന്ത് തെറ്റാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കലാണ് ഒരു യഥാർത്ഥ ബ്രാഹ്മണന്റെ കടമ എന്ന് പറയുന്നത്. അവര് അത് ചെയ്യണം. കുടുംബജീവിതത്തിൽ ആസക്തനായ വാർദ്ധക്യം ബാധിച്ച ഒരു വ്യക്തിക്ക് ഉത്തമ ദൃഷ്ടാന്തമാണ് ധൃതരാഷ്ട്രർ. യഥാർത്ഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രർ പാപ്പരായി കഴിഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹം സുഖ സൗകര്യങ്ങളോടെ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ പാർക്കാൻ ആഗ്രഹിച്ചു. പാണ്ഡവരിൽ ഭീമനെ കുറിച്ച് സവിശേഷമായി എടുത്തു പറഞ്ഞിരിക്കുന്നതിന് കാരണം ധൃതരാഷ്ട്രരുടെ 2 പ്രധാന പുത്രന്മാരായ ദുര്യോധനനെയും ദുശാസനെയും ഭീമൻ സ്വയം വധിച്ചു എന്നതാണ്. ഈ 2 പുത്രന്മാരും അവരുടെ കുപ്രസിദ്ധവും പരമദുഷ്ടവുമായ പ്രവൃത്തികൾ ഹേതുവായി ധൃതരാഷ്ട്രർക്ക് അത്യന്തം പ്രിയപ്പെട്ടവരായിരുന്നു. ധൃതരാഷ്ട്രർക്ക് അത്രയും ഇഷ്ടമായിരുന്നു അല്ലെ? പക്ഷെ ധൃതരാഷ്ട്രർക്ക് വികർണൻ എന്ന് പറഞ്ഞൊരു മകനുണ്ട്. അവരെപ്പോഴും ആരെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്? പാണ്ഡവരെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അവരെ ധൃതരാഷ്ട്രർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഏറ്റവും ഇഷ്ടം ആരെയായിരുന്നു? ദുര്യോധനെയും ദുശാസനെയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹഭാജനങ്ങളായ ഈ 2 പുത്രന്മാരെയും വധിച്ചത് ഭീമനാകയാൽ ഭീമനെ സവിശേഷമായി പരാമർശിക്കുന്നു. ധൃതരാഷ്ട്രർ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ വസിക്കുന്നത് എന്തു കാരണത്താലാണ്? എല്ലാവിധ അപമാന ഭയവും ഉണ്ടായിരുന്നാലും ജീവിതം സുഖ സൗകര്യങ്ങളോടെ നയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണിത്. കാരണം ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടും അല്ലെ? അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അത് ഒരിക്കലും ധൃതരാഷ്ട്രർ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് എത്ര മോശം അവസ്ഥയാണെങ്കിലും കുഴപ്പമില്ല, അവിടെ ജീവിക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ആകയാലാണ് ജീവിതം തുടരാനുള്ള ഒരാളുടെ വ്യഗ്രത എത്രത്തോളം ശക്തിമത്താണ് എന്ന വിതുരർ ആശ്ചര്യപ്പെട്ടത്. അതാണ് വിതുരർ പറയുന്നത്. ഇത്രയും അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഇനി ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് എന്തൊരു ആഗ്രഹമാണെന്ന് ചോദിക്കണം. വിതുരർക്ക് മനസ്സിലാവണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ജീവിതം തുടരാനുള്ള ഈ വിചാരം സൂചിപ്പിക്കുന്നത് ജീവസത്തയുടെ സനാതനത്വത്തെയാണ്. തന്റെ വസതിയായ ശരീരം മാറ്റാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാരാഗൃഹ കാലഘട്ടം കഴിച്ചുകൂട്ടുന്നതിന് വേണ്ടിയാണ് ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു പ്രത്യേക ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്നത് എന്ന പരമാർത്ഥം വിഡ്ഢിയായ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. കാരണം ഇത് ശരിക്കും നമ്മുടെ കാരാഗൃഹമാണ്, നമുക്ക് പനിഷ്മെന്റിന് തന്നിട്ടുള്ളതാണ് ഈ ലൈഫ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇത് നമ്മളുടെ ലൈഫാണ്, നമ്മൾ ഏറ്റവും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. ഇത് ശാശ്വതമാണ്, നമ്മൾ മരിക്കൂല എന്നാണ് നമ്മളുടെ വിചാരം. അനേകം ജനന മരണങ്ങൾക്ക് ശേഷം സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായി ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരമായിട്ടാണ് മനുഷ്യ ശരീരം സമ്മാനിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ധൃതരാഷ്ട്രയെ പോലുള്ള വ്യക്തികൾ കാര്യങ്ങളെ യഥാരൂപത്തിൽ കാണാത്തതിനാൽ ലാഭത്തോടും പലിശയോടും കൂടി ഇവിടെ സുഖകരമായി ജീവിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് പരിശ്രമിക്കുന്നു. ധൃതരാഷ്ട്രർ അന്ധനാണ്. മാത്രമല്ല ജീവിതത്തിന്റെ എല്ലാവിധ വിപര്യങ്ങൾക്കും മധ്യ സുഖമായി ജീവിക്കാനുള്ള പ്രത്യാശ അദ്ദേഹം തുടരുന്നു. വിതുരരെ പോലെയുള്ള ഒരു സാധുവിന്റെ ഉദ്ദേശ്യം അത്തരത്തിലുള്ള അന്ധരായ വ്യക്തികളെ ജാഗരൂകരാക്കുവാനും ശാശ്വത ജീവിതമുള്ള ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോകുവാൻ സഹായിക്കുകയുമാകുന്നു. ഭഗവത്ധാമത്തിൽ ഒരിക്കൽ എത്തിച്ചേരുന്ന ആരും ക്ലേശഭരിതമായ ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ല. മഹാത്മാവ് വിതുരരെ പോലെയുള്ള സാധുവിൽ എത്രത്തോളം ഉത്തരവാദിത്വമുള്ള കർത്തവ്യമാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ് ഈ ധൃതരാഷ്ട്രയെ പോലെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാഹ്യമായിട്ടുള്ള അന്ധതയല്ല, ഉള്ളിലത്തെ അന്ധതയാണ്. എന്താണ്? സുഖങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ സ്ഥാനം ആത്മീയ ലോകമാണ്, ഭഗവാന്റെ അടുത്താണെന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ്. ഇത് നമ്മളോട് ഓരോരുത്തരോടും പറയുന്നതാണ്, ധൃതരാഷ്ട്രർക്ക് മാത്രമുള്ളതല്ല.
നമ്മൾക്കും ആഗ്രഹം എന്താണ്? ഇവിടെ സുഖമായിട്ട് ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ്. ഇവിടെ നിന്ന് മടങ്ങി പോകാൻ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലെ? എന്നാൽ ഈ ദുരിതങ്ങൾക്കും അപ്പുറം നമ്മൾ പോകുന്ന ആ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ചിന്താമണി ധാമമാണ് അല്ലെ? ചിന്താമണി രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച എന്താണ് വീടുകളാണ് അവിടെയുള്ളത്. സുരഭി പശുക്കളും കൽപ്പത്തരുക്കളും നിറഞ്ഞ എന്താണ് അനേകം സഹസ്ര ലക്ഷ്മിമാര് ഭഗവാനെ പൂജിക്കുന്ന ആ സ്ഥലത്തിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. അവിടെ ദുഃഖങ്ങളില്ല, അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ അല്ലേ? അതുപോലെ തന്നെ ഭഗവത് സേവനത്തിൽ നമ്മൾക്ക് മുഴുകി വളരെ സന്തോഷമായിട്ട്, അവിടെ വാർദ്ധക്യമില്ല, നമ്മൾക്ക് എപ്പോഴും നിത്യയൗവനമാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ മടിക്കുകയാണ്. എന്തുകൊണ്ട്? ഇതാണ് സ്വർഗം എന്ന് നമ്മൾ വിചാരിക്കുകയാണ് അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമ്മളെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് വിതുരരെ പോലെയുള്ള മഹാത്മാക്കൾ വരുന്നത്. അവർ എത്ര കഷ്ടപ്പാടാണ് അനുഭവിക്കുന്നത് എന്ന് ആലോചിക്കൂ. ശരിക്കും അവർക്ക് ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഭഗവത്ധാമത്തിൽ ഇരിക്കാം. അവരെന്തിനാണ് ഭൗതിക ലോകത്തിൽ വരുന്നത്? നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കളെ തിരിച്ച് ഭഗവത് ലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആണ് അവർ വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും വലിയ കർത്തവ്യമാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളത് എന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.